Declan PSC. നിങ്ങൾക്കറിയാം നമ്മളിപ്പോൾ നമ്മുടെ ക്ലാസ്സുകൾ അൺഅക്കാദമിയിൽ എടുക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ 2 സ്പെഷ്യൽ ക്ലാസ്സുകൾ അൺഅക്കാദമിയിൽ ലൈവായിട്ട് പോകുന്നുണ്ട്. ഇന്ന് മോർണിംഗ് 9:30ക്കും അതേപോലെ തന്നെ ഉച്ചയ്ക്ക് 12:30ക്കുമാണ് നമ്മുടെ 2 ലൈവ് സെഷൻസ് ഇന്ന് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ IT റിലേറ്റഡ് ആയിട്ടുള്ള പോർഷൻസ് ആണ് ഇന്ന് നമ്മൾ കവർ ചെയ്യുന്നത്. ഇപ്പോൾ വരുന്ന +2 പ്രിലിംസ് എക്സാമിന് കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങൾക്കകത്തുനിന്നുള്ള ആൻസേഴ്സ് നിങ്ങൾക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന പോലെയുള്ള വീഡിയോസാണ് നമ്മൾ ഈ 2 ലൈവ് സെക്ഷൻസിലൂടെ ഇന്ന് കവർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് തീർത്തും ഫ്രീ ആയിട്ട് തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് അൺഅക്കാദമിയുടെ ആ ഒരു ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എൻ്റെ ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്കും അതിൻ്റെ കോഡും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ലിങ്കും കോഡും ഉപയോഗിച്ച് ഇന്ന് മോർണിംഗ് 9:30യുടേതും അതേപോലെ തന്നെ 12:30യുടെയും വീഡിയോയിൽ ഒരു ലൈവ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ലൈവ് ക്ലാസ് ആകുമ്പോൾ നിങ്ങളുടെ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ അപ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അത് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് സമയം നോക്കി ആ സമയത്ത് തന്നെ ജോയിൻ ചെയ്യുക. IT റിലേറ്റഡ് പോർഷൻസ് എന്നുള്ള അത്യാവശ്യമായുള്ള എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ 2 സെക്ഷനോടെ കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. താങ്ക്